എല്ലാവർക്കും നമസ്കാരം. കുഴൂരാശാന്റെ പേരിലുള്ള ഈ ഒരു പരിപാടിയിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുന്നു. സോപാന സംഗീതത്തെക്കുറിച്ച് 2 വാക്ക് എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ട് തുടങ്ങാമെന്നാണ് ഞാൻ കരുതുന്നത്. സോപാന സംഗീതം എന്നാൽ കൊട്ടിപ്പാടി സേവ എന്നാണ് അതിൻ്റെ മറ്റൊരു പേര്. ക്ഷേത്രത്തിലെ അകത്ത് പൂജാ സമയത്ത് ഇടയ്ക്ക കൊട്ടി ഭഗവാനെ സേവിക്കുന്നു. അതാണ് കൊട്ടിപ്പാടി സേവ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ അഷ്ടപതി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലായേക്കാം. ജയദേവ കവികൾ എഴുതിയ ഗീതാഗോവിന്ദം എന്ന കൃതിയാണ് അഷ്ടപതി എന്ന് പറഞ്ഞു പാടുന്നത്. അത് സംസ്കൃതത്തിലാണ്. മലയാളത്തിലാണ് സാധാരണ രീതിയിൽ സോപാന സംഗീതങ്ങൾ, മലയാള കീർത്തനങ്ങളാണ് വാമൊഴി വഴക്ക സമ്പ്രദായത്തിൽ അനുവർത്തിച്ചു വരുന്ന കാര്യമാണ് സോപാന സംഗീതം അഥവാ കൊട്ടിപ്പാടി സേവ. ക്ഷേത്രത്തിൽ പൂജകൾക്ക് ആയിട്ടാണ് പൊതുവെ സോപാന സംഗീതം ആലപിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലേക്ക് കയറുന്ന പടവുകളെയാണ് സോപാനം എന്ന് വിളിക്കുന്നത്. ആ സോപാനത്തിൻ്റെ അടുത്ത് നിന്ന് പാടുന്നത് കൊണ്ടാണ് സോപാന സംഗീതം അഥവാ കൊട്ടിപ്പാടി സേവ എന്ന പേര് കിട്ടിയത്. അപ്പോൾ ഇടയ്ക്ക എന്ന ഈ വാദ്യോപകരണം, ഇടയ്ക്ക എന്ന ഈ വാദ്യം കൊട്ടി കുഴിത്താളം അല്ലെങ്കിൽ ചേങ്ങിലയിൽ താളം പിടിച്ചുകൊണ്ടാണ് സോപാന സംഗീതം പൊതുവെ ആലപിക്കപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, പല കുട്ടികളും, ഇപ്പോഴത്തെ രക്ഷിതാക്കളുടെ കുഴപ്പമാണെന്നേ ഞാൻ പറയുള്ളൂ, അമ്പലത്തിനകത്ത് പോയാൽ എന്താ ഈ തൂങ്ങിക്കിടക്കണേന്ന് കുട്ടികൾ ചോദിക്കുകയാണെങ്കിൽ അമ്മ പറയും ചെണ്ട, ചെറിയ ചെണ്ട എന്ന് പറയും. അപ്പോൾ ഇനി അതൊക്കെ തിരുത്തി പറഞ്ഞു കൊടുക്കേണ്ട കാലമായി. കുട്ടികളുടെ കലാകാരന്മാരെ വളർത്തിയെടുത്തു കൊണ്ടുവരേണ്ട സമയമാണ്. അപ്പോൾ പല കുട്ടികൾക്കും, ഇപ്പം എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന പല കുട്ടികൾക്ക് ഇതെന്താ എന്ന് അറിയണ്ടാവില്ല. ഇത് ഇടയ്ക്ക എന്ന് പറയും. ഇതിൻ്റെ 2 വശങ്ങൾ വട്ടം എന്ന് പറയും. ഇതിൻ്റെ നടുക്കിലുള്ളത് കുറ്റി എന്ന് പറയും. ഈ കുറ്റിയിൽ 2 വട്ടങ്ങൾ കോർത്തിട്ടിട്ടാണ് ഈ കേൾക്കണ ശബ്ദം ഉണ്ടാവുന്നത്. ഇതിന് താഴെ 4 കോലുകൾ പോലെ വച്ചിട്ടുണ്ട്. ഇതിനെ ജീവക്കോലുകൾ എന്നാണ് പറയുന്നത്. ഈ തൂങ്ങിക്കിടക്കുന്നത് പൊടിപ്പുകൾ എന്നാണ് പറയുക. 4 വേദങ്ങളെയും 64 കലകളെയുമാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ കുറച്ചും കൂടി വലുതാവുമ്പോൾ പിന്നെയും പിന്നെയും കേട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. സോപാന സംഗീതം പാടുമ്പോൾ ഓരോ പൂജയ്ക്കും ഓരോ യാമത്തിനനുസരിച്ചാണ് ക്ഷേത്രത്തിൽ പൂജകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഓരോ പൂജയ്ക്കും ഓരോ രാഗത്തിൽ പാടുക എന്നുള്ള രീതി നമ്മുടെ കേരളത്തിലെ സോപാന സംഗീത സമ്പ്രദായത്തിലുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതലൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് സോപാന സംഗീതം എന്ന കുട്ടിപ്പാടി സേവ 2 കീർത്തനത്തിലേക്ക് കടക്കുകയാണ്. പത്മനാഭ മുകുന്ദ മാധവ പത്മിനി രമണ അച്യുതാനന്ദ പത്മശങ്ക ഗദാധി ശോഭിത വാണി പത്മരമാപദേ ജയ ഭക്തവത്സല മുക്തിദായക ചിൽ സ്വരൂപ പുരാണ പുരുഷ കൃഷ്ണ ദാമോദര അച്യുതാനന്ദ പക്ഷിവാഹന പാഹി മാം ജയ
ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദം വണങ്ങിടുന്നേ. ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദം വണങ്ങിടുന്നേ. ശിവനില്ലാതെയില്ലാരും ശിവനെ ഓർപ്പീനെല്ലാരും. ശിവനല്ലാതെയില്ലാരും ശിവനെ ഓർപ്പീനെല്ലാരും. ശശികലാധര പശുപതി ഹിമഗിരിജനായക കരുണ സിന്ധു. ശശികലാധര പശുപതി ഹിമഗിരിജനായക കരുണ സിന്ധു. ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദം വണങ്ങിടുന്നേ. പുലിത്തോലും അരയിൽ ചാർത്തി അസ്ഥിമാലകൾ ഗളത്തിലാഭരണമാക്കി. പുലിത്തോലും അരയിൽ ചാർത്തി അസ്ഥിമാലകൾ ഗളത്തിലാഭരണമാക്കി. ജലത്തെ നിത്യവും താങ്ങി ഇരിക്കും നീലകണ്ഠന്റെ. ജലത്തെ നിത്യവും താങ്ങി ഇരിക്കും നീലകണ്ഠന്റെ. കാൽക്കളിർ മനതാരിലോർ ഓർപ്പതിന്നരുളേണമേശ്വര. പുലിത്തോലും അരയിൽ ചാർത്തി അസ്ഥിമാലകൾ ഗളത്തിലാഭരണമാക്കി. ജലത്തെ നിത്യവും താങ്ങി ഇരിക്കും നീലകണ്ഠന്റെ. കാൽത്തളിർ മനതാരിലോർപ്പതിന്നരുളേണമേശ്വര. ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദം വണങ്ങിടുന്നേ. തിരുവൈക്കത്തദേവസനേ ശ്രീ മഹാദേവ. തിരുനാമം സദാ തോന്നേണം. തിരുവൈക്കത്തദേവസനേ ശ്രീ മഹാദേവ. തിരുനാമം സദാ തോന്നേണം. തിരിവില്ലെങ്കിലും നിന്റെ ചരിതം രപ്പകൽ ചൊൽവാൻ. തിരിവില്ലെങ്കിലും നിന്റെ ചരിതം രപ്പകൽ ചൊൽവാൻ.
പിരിവുതരിക ത്രിലോചന ത്രിപുരാന്തക ശിതിശാന്തി വന്ദിത ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദം വണങ്ങിടുന്നേ. പെരുതായി വന്നൊരു താപത്തെ ഒക്കെയും നീക്കി പരമാനന്ദമായി തോന്നേണേ. പെരുതായി വന്നൊരു താപത്തെ ഒക്കെയും നീക്കി പരമാനന്ദമായി തോന്നേണേ. പെരുത്ത ഭക്തിയാൽ അസുരൻ വരുത്തി വച്ചു പൂജിച്ച പെരുത്ത ഭക്തിയാൽ അസുരൻ വരുത്തി വച്ചു പൂജിച്ച സൂര്യകാന്തി കലർന്ന ശങ്കരബിംബമാശു വണങ്ങിടുന്നേ. ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദം വണങ്ങിടുന്നേ. ശിവനല്ലാതെയില്ലാരും ശിവനെ ഓർപ്പീനെല്ലാരും ശിവനല്ലാതെയില്ലാരും ശിവനെ ഓർപ്പീനെല്ലാരും ശശികലാധര പശുപതി ഹിമഗിരിജനായക കരുണ സിന്ധോ ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദം വണങ്ങിടുന്നേ. ശ്രീ മഹാദേവ തിരുനാമം സദാ തോന്നേണം. ശരണം ശരണം ശ്രീധര ശ്രീധര പാലക പാഹി മാം മരണം വരെയും നിൻ തിരുനാമം മനമതിലരുളുക കൗതുകം. മായയാലീ മർത്യജന്മം ചഞ്ചലൗജാതിചബലം നിന്റെ നാമം നിർവാണമധുരം മനമതിലരുളുക കൗതുകം. ഏഴകൾ ഞാൻ ചെയ്ത പിഴകൾ നീ പൊറുക്കുക കുടിലതകൾ ഭക്തിപരിതം ശ്രീകൃഷ്ണ ചരിതം മനമതിലരുളുക കൗതുകം. ശരണം ശരണം ശ്രീധര ശ്രീധര ബാലക പാഹി മാം മരണം വരെയും നിൻ തിരുനാമം മനമതിലരുളുക കൗതുകം. എല്ലാവർക്കും നന്ദി. കൂടൂരാശാൻ്റെ പേരിലുള്ള ഈ പരിപാടിയിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. എല്ലാവർക്കും നന്ദി.